السلام عليكم ورحمة الله تعالى وبركاته പരിശുദ്ധ ഖുർആനിലെ ഹൃദയമായ സൂറത്ത് യാസീനോതി നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കുന്ന ഒരുപാട് രൂപങ്ങളുണ്ട്. അതിൽപ്പെട്ട വളരെ എളുപ്പമുള്ള ഒരു രൂപമാണ് പകലിൻ്റെ ആദ്യ ഭാഗത്ത് ളുഹയുടെ സമയം യാസീനോതി നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കുന്ന ഒരു രൂപം. മൻ ഖറഅ സൂറത്ത യാസീൻ ഫി സദരിൻ നഹാർ, പകലിന്റെ ആദ്യ ഭാഗത്ത് ആരെങ്കിലും യാസീൻ ഓതിയാൽ ഖുളിയത്ത് ഹവായിജഹു, അവന്റെ ആവശ്യങ്ങൾ പൂർത്തിയാകും. എന്ത് ഉദ്ദേശം വെച്ചാണോ അവന് ഓതുന്നത്, അവന്റെ മനസ്സിലുള്ള ഉദ്ദേശം, ആ ഉദ്ദേശങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും, ആവശ്യങ്ങൾ പൂർത്തിയാക്കി കൊടുക്കും, മുറാദുകൾ ഹാസിലാക്കി കൊടുക്കും. അപ്പൊ നാം ചെയ്യേണ്ടത് ളുഹ നിസ്കരിച്ച് ഖിബലക്ക് മുന്നിട്ട് നമ്മുടെ ഉദ്ദേശം മനസ്സിൽ കരുതി യാസീൻ ഓതുക. അപ്പൊ നാം അറിയാത്ത ഭാഗത്തിലൂടെ അള്ളാഹു നമ്മുടെ എന്ത് ഉദ്ദേശമാണെങ്കിലും അത് അള്ളാഹു എളുപ്പമാക്കി തരും, പൂർത്തിയാക്കി തരും. കടമുണ്ടെങ്കിൽ ആ കടങ്ങൾ വീടാനുള്ള മാർഗങ്ങൾ, വഴികൾ അള്ളാഹു കാണിച്ചു തരും. നമുക്ക് വീട് വേണം എങ്കിൽ ആ വീടിനേക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും. മക്കളെ നമുക്ക് വേണം എങ്കിലും അള്ളാഹു മക്കൾ നൽകും. പരീക്ഷയിൽ വിജയിക്കണം, ഉന്നത റാങ്ക് വാങ്ങണം, നല്ല മാർക്ക് വാങ്ങണം, എന്ത് ഉദ്ദേശമാകട്ടെ, ദുനിയാവിലെ എന്ത് ഉദ്ദേശമാകട്ടെ, എന്ത് നല്ല ഉദ്ദേശമാണെങ്കിലും, അപ്പൊ യാസീന് കൊണ്ട് ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കുന്ന ഒരുപാട് രൂപങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു രൂപമാണ് ളുഹയുടെ സമയം പകലിന്റെ ആദ്യ ഭാഗത്ത് യാസീൻ ഓതി നമ്മുടെ ഉദ്ദേശം പൂർത്തിയാക്കുന്ന രൂപം. നമുക്കറിയാം യാസീൻ സൂറത്ത് അത്ഭുതമാണ്. ലിമാ കുരി അലഹു, എന്ത് ഉദ്ദേശം വെച്ച് ഓതിയാലും നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയായി കിട്ടും. ഖൽബുൽ ഖുർആനി, ഖുർആനിന്റെ ഹൃദയം, ഖുർആനിന്റെ ഹൃദയമാകണമെങ്കിൽ ആ സൂറത്തിനിക്ക് എത്ര വലിയ മഹത്വമുണ്ട് എന്ന് നമുക്ക് ആ ചെറിയ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മൻ ഖറഅ സൂറത്ത് യാസീൻ കതബല്ലാഹു ലഹു ഖിറാഅത്തുൽ ഖുർആനി അശറ മറ, ഒറ്റ പ്രാവശ്യം ഓതിയാൽ, യാസീൻ സൂറത്ത് ഒറ്റ തവണ ഓതിയാൽ 10 പ്രാവശ്യം ഖുർആൻ ഓതിയ മഹത്വമാണ്, പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. ഒരുപാട് മഹത്വങ്ങൾ ഹദീസുകളിൽ കാണാം. മൻ ഖറഅ സൂറത്ത് യാസീൻ ഫീ ലൈലത്തിൻ, ഒരു രാത്രിയിൽ ആരെങ്കിലും യാസീൻ സൂറത്ത് ഓതിയാൽ അസ്ബഹ മഗ്ഫൂറൻ ലഹു, സുബ്ഹിയാകുമ്പോൾ അവന്റെ എല്ലാ ചെറുദോഷങ്ങളും അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കും. മൻ ദാവമ അലാ ഖിറാഅത്തിഹ കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും യാസീൻ സൂറത്ത് പതിവാക്കുന്നവർ, സുമ്മ മാത്ത ഷഹീദ, അങ്ങനെ ആ രാത്രിയിൽ അദ്ദേഹം മരിച്ചാൽ യാസീൻ പതിവാക്കുന്ന ഒരാൾ ഒരു ദിവസം ഒഴിവാക്കൂല, ഒരു രാത്രിയിലും ഒഴിവാക്കൂല. അങ്ങനെ യാസീൻ ഓതിയ മനുഷ്യൻ ആ രാത്രിയിൽ മരണപ്പെട്ടാൽ മാത്ത ഷഹീദ, ഷഹീദിന്റെ പ്രതിഫലമാണ്, രക്തസാക്ഷിയുടെ പ്രതിഫലമാണ് അള്ളാഹു അവനിക്ക് നൽകുന്നത്. മൻ ദഖല മഖാബിറ, ഒരാള് മക്ബറകളിലേക്ക് പ്രവേശിച്ചു, ഫഖറ സൂറത്ത് യാസീൻ, അവിടെ പോയി യാസീൻ സൂറത്ത് ഓതിയാൽ ഖഫഫ അൻഹും യൗമയിദിൻ, ആ ദിവസം ആ കബറാളികൾക്കുള്ള ശിക്ഷയിൽ നിന്ന് ചെറിയ ഇളവ് അള്ളാഹു അവർക്ക് നൽകും. അതുകൊണ്ടാണ് മക്ബറകളിൽ, ഖബർസ്ഥാനിൽ എത്തിയാൽ യാസീൻ ഓതൽ പ്രത്യേകം സുന്നത്ത് മഹാന്മാര് കിതാബുകളിൽ പറയാനുള്ള കാരണം. മഹാനായ ഇബ്നു കസീർ തങ്ങള് തന്റെ തഫ്സീറിൽ യാസീനിന്റെ മഹത്വങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു. അന്നമിൻ ഖസാഇസി ഫളുൽ സൂറത്തി യാസീൻ, സൂറത്തി യാസീനിന്റെ ഒരുപാട് ഫളായിലുകൾ, നേട്ടങ്ങൾ, ഫലങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ മഹാനവരുകൾ നമ്മെ പഠിപ്പിച്ചു. അന്നഹ, തീർച്ചയായും സൂറത്ത് യാസീൻ, മാ ഖുരിഅത്തിൽ ഷൈഇൻ ഔ അംറിൻ അസീരിൻ ഇല്ലാ യശറുല്ലാഹ്, എന്ത് ഉദ്ദേശം വെച്ച് യാസീൻ ഓതിയാലും അതോടെ അള്ളാഹു എളുപ്പമാക്കി തരും. അതേപോലെ തന്നെ ആ അംറിൻ അശീരിൻ, ഒരു ബുദ്ധിമുട്ടായ കാര്യം പെട്ടെന്ന് നേടിയെടുക്കാൻ, ഒരു ബുദ്ധിമുട്ടായ കാര്യം പെട്ടെന്ന് നേടിയെടുക്കാൻ ആരെങ്കിലും യാസീൻ സൂറത്തിനെ ഉപയോഗിച്ചാൽ ഓതിയാൽ ഇല്ലാ യസ്റഹുല്ലാ, അള്ളാഹു എളുപ്പമാക്കി തരും. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങളുള്ള,
ഒരുപാട് പ്രതിഫലം ലഭിക്കുന്ന ഒരു മഹത്തായ സൂറത്താണ് സൂറത്ത് യാസീൻ. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സൂറത്ത് യാസീൻ എന്നുള്ളത് മരിച്ചുവിട്ടിൽ മാത്രം ഓതാനുള്ളതല്ല. ഒരാളെ മരിച്ചെന്ന് കേൾക്കുമ്പോൾ അവിടെ പോയി ഓതാനുള്ളത് മാത്രമല്ല യാസീൻ, മരണമാസന്നമായ രോഗിയുടെ അടുത്ത് യാസീൻ ഓതിൽ വലിയ സുന്നത്താണ്. ആ മരണം മരിക്കാൻ കിടക്കുന്ന മരണശയ്യയിൽ കിടക്കുന്ന ആ രോഗിക്ക് യാസീൻ ഓതിയാൽ വലിയ നേട്ടമുണ്ടാകും, റൂഹു പോകാൻ എളുപ്പമാകുമെന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. അത് എല്ലാ ദിവസവും ഞാൻ പാരായണം നടത്തണം. അതുകൊണ്ടാണ് ഞാൻ മദ്രസ മുതൽക്ക് തന്നെ നമ്മുടെ മക്കൾക്ക് പഠിപ്പിക്കുന്നത്, എല്ലാ ദിവസവും പതിവാക്കേണ്ട, എല്ലാ ദിവസവും ഓതേണ്ട സൂറത്തുകളെ കൂട്ടത്തിൽ സൂറത്ത് യാസീനും സൂറത്ത് വാക്കിയാൻ സൂറത്ത് തബാറക്ക സൂറത്ത് ദുഹാനൊക്കെയും നമുക്ക് ഓതാൻ പ്രത്യേകം പരിശീലനവും അത് ഓതാനുള്ള പ്രോത്സാഹനവും മദ്രസ മുതൽക്ക് തന്നെ നമുക്ക് അത് നൽകാനുള്ള കാരണം അതാണ്. അപ്പൊ ഈ എപ്പോഴും പതിവാക്കേണ്ട സൂറത്തുകൾ, ഒരാൾ സൂറത്ത് യാസീൻ ഓതിയാൽ അവന്റെ ദുനിയാവും ആഖിറും രക്ഷപ്പെടും, അതുപോലെ തന്നെ അവന്റെ ആവശ്യങ്ങൾ പൂർത്തിയായി കൊടുക്കും. അതുപോലെ തന്നെ സൂറത്തുൽ വാക്കിയ ഒരാൾ പാരായണം നടത്തിയാൽ, ദിവസവും എല്ലാ ദിവസവും അത് പതിവാക്കിയാൽ അവൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകൂല, പ്രശ്നങ്ങൾ ഉണ്ടാകൂല, ദാരിദ്ര്യം ഉണ്ടാകൂല, പണത്തിനൊരു ബുദ്ധിമുട്ടാകൂല. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് പതിവാക്കുന്നവർക്ക് ഖബറിൽ വലിയ ആശ്വാസമുണ്ടാകും, ഖബറിൽ വലിയ രക്ഷയുണ്ടാകും. അതുപോലെ തന്നെ സൂറത്തു ദുഹാൻ, സൂറത്തു ദുഹാന് പതിവാക്കുന്നവർക്ക് 70,000 മലക്കുകൾ ദിവസവും പാപമോചനം നടത്തും, ഇസ്തിഗ്ഫാർ നടത്തും. അതേപോലെ തന്നെ ചെറിയ സൂറത്തുകളായ ഖുൽഹു അല്ലാഹു അഹദ്, ഖുലഊദു ബിറബ്ബിൽ ഫലക്ക്, ഖുലഊദു ബിറബ്ബിന്നാസ്, ഈ മൂന്ന് സൂറത്തുകൾ എല്ലാ നിസ്കാരങ്ങൾക്കും ശേഷം പതിവാക്കൽ വലിയ നേട്ടങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ദാരിദ്ര്യമുണ്ടാകൂല, നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു എളുപ്പമാക്കി തരും. സിഹറ്, കണ്ണേർ, അസൂയ പോലെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നുള്ളവ നമ്മെ രക്ഷപ്പെടുത്തും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞ സൂറത്തുകളൊക്കെയും നാം കാണാതെ പഠിക്കുകയും എല്ലാ ദിവസവും പതിവാക്കുകയും ദായിമാക്കുകയും ചെയ്യണം. റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഈ പറയപ്പെട്ട സൂറത്തുകളുടെ ബർക്കത്ത് കൊണ്ട്, പരിശുദ്ധ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട് ഭാവികളായ സാധുക്കളായ നമ്മെ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു എളുപ്പമാക്കി തരട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു നീക്കിത്തരട്ടെ. ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ. അതുപോലെ തന്നെ ദുആ കൊണ്ട് ഏൽപ്പിച്ച എല്ലാ ആളുകൾക്കും റബ്ബ് സുബ്ഹാനഹു വതആല ജീവിതത്തിൽ ബർക്കത്തും റഹ്മത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ.